വീട്ടിലുള്ളവർക്ക് അപകടങ്ങൾ വരുത്തി വെക്കുക, ആപത്ത് സംഭവിക്കുക. ചുടുവലയ്ക്ക് അടിച്ചോണ്ട് പോകും, വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല, മാടയോടെന്നൊക്കെ പറയൂര്. നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂടി പങ്കുവെക്കാൻ പോകുന്നത് ആടിന്റെ പെടലിതിരിയെ കുറിച്ചുള്ള അറിവുകളാണ്. വിശ്വാസങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. അന്ധവിശ്വാസങ്ങൾ വരുത്തി വെക്കുന്ന വിനകൾ ഒരുപാട് കൂടുതലാണ്. ഓരോ കർഷകരുടെയും അനുഭവങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാർഷിക അറിവുകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അഭിപ്രായങ്ങളും അറിവുകളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് തലതിരിക്കുന്ന ആടുകൾ ദോഷകരമാണ് എന്നാണ്. വീട്ടിലുള്ളവർക്ക് അപകടങ്ങൾ വരുത്തി വെക്കുക, ആപത്ത് സംഭവിക്കുക എന്നൊക്കെയുള്ളൊരു ധാരണ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്, മനസ്സിൽ ലയിച്ചു പോയ ഒരു അന്ധവിശ്വാസമാണ് പെടലിരിക്കുന്ന ആടുകൾ വീടിന് ദോഷവ എന്നുള്ള രീതിയിൽ. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ആടുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നതാണ്. ബലാത്കാരമായിട്ട് ആടുകളെ നമ്മൾ കയറുകൊണ്ട് ബന്ധിച്ചിടുക. അപ്പോഴുണ്ടാകുന്ന വേനുകൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ വൈകല്യങ്ങളാണ് ഈ ഒരു പ്രശ്നത്തിന് വഴിവെക്കുന്നത്. നെർവിനുണ്ടാകുന്ന വിങ്ങല്, വലിച്ചുമുറുക്കം, പിരിമുറുക്കം ഇതൊക്കെയാണ് പെടലിതിരിയുടെ ഒരു ഭാഗമായി മാറുന്നത്. ഇത് ഒരു അനാചാരത്തിന്റെ ഭാഗമായി ഒരു കച്ചവട ലോബികൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ്. ഇങ്ങനെയുള്ള ആടുകളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ മനസ്സിലേക്ക് ദുഷിച്ച ചിന്താഗതി കുത്തിവെക്കുകയാണ്. ഇങ്ങനെയുള്ള ആടുകളെ വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ ആപത്തുണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന വിലയ്ക്ക് വിറ്റൊഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അൻഷാദെ, നമസ്കാരമുണ്ട്. അൻഷാദിന് ഈ ആടിന്റെ പെടലിതിരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എൻ്റെ പേര് അൻഷാദ്, വെൺമില്ലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 10-14 വർഷമായിട്ട് ആട് വളർത്തുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ കൂടുതലും നാടനാടിനെ അങ്ങനെ ഞാൻ വന്നിട്ടില്ല. കൂടുതലും ആടുകൾ ഹൈബ്രിഡ് ആടുകളാണ് ഏറ്റവും കൂടുതലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, തലതിരിക്കുന്നത്. അതേപോലെ നാടനാട് അപൂർവമായിട്ട് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. നമുക്ക് ഇതുമായിട്ട് പ്രശ്നങ്ങളുണ്ടായില്ല. പിന്നെ കൂടുതൽ ഈ കച്ചവടക്കാരാണ് ഇത് പറഞ്ഞ് കച്ചവടക്കാർ വീട്ടുകാരെ കൂടുതൽ സ്ത്രീകളെടുത്തായിരിക്കും പറയുന്നത്, ഇത് ആട് തലയിരിക്കുന്നതാണ്, വാൽച്ചുഴിയുള്ളതാണ്, അതിങ്ങനെ പ്രശ്നമുണ്ട്, എങ്ങനെ ഇത് വീട്ടിലുള്ള ഗ്രഹനാഥന്റെ പ്രശ്നമാണ്, നമ്മൾ ഒഴിവാക്കണം പറഞ്ഞ് അവർ പറയുന്നത് നമ്മൾ ഈ ചന്തയിൽ കൊണ്ടുപോകാൻ പറ്റും, എൻ്റെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റത്തില്ല.
അതിന് നേരെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഇത് ഇത്ര പൈസയൊക്കെ ഉള്ളൂ, അവിടെ ചന്തയിൽ തന്നെ എടുക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഇത് വില കുറച്ച് ആടിനെ മേടിക്കാനായിട്ട് കച്ചവടക്കാരുടെ ഒരു തന്ത്രമായിരിക്കും. അത് തന്നെ കച്ചവടക്കാരുടെ ഒരു തന്ത്രമാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടായിട്ട് അൻഷാന് ഫീൽ ചെയ്തിട്ടില്ല? ഇല്ല, എനിക്കിതുമായിട്ട് ഫീൽ ചെയ്തിട്ട് നമ്മൾ ഇത്രയും വർഷമായിട്ട് വളർത്തുന്നതാണ്. നമ്മുടെ വീട്ടുകാർ അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല. ഈ കച്ചവടക്കാരെ അടിച്ച് അമർത്തുന്ന പ്രശ്നമാണ് ഈ സംഭവം. വളരെ സന്തോഷം. നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഞാനൊരു ചെറിയ കർഷകനാണ്. പിന്നെ എൻ്റെ വീട്ടിൽ 10 ആടുണ്ട്. അതിൽ 2 ആടുകൾ പെടലി കറക്കും. പിന്നെ ഇതൊരു കച്ചവടക്കാരുടെ ഞാക്കുകൊണ്ടാണ് അവരിത് അടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിക്കാണ്. നമുക്ക് ഇതേവരെ ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. ഈ പെടലിരിക്കുന്നതുകൊണ്ട് ദോഷമൊക്കെ വരുമെന്നൊരു വിശ്വാസമുണ്ട്. ചുമ്മാതാ, അത് കച്ചവടക്കാരുടെ ഒരു ഞാക്ക. അത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകാനുള്ള പരിപാടി. ഇത് ഇങ്ങനെ പറഞ്ഞു പരത്തി എല്ലാവരുടെയും മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ദുഷിച്ച ചിന്തയാണെന്നാണ് തോന്നുന്നത്. എന്താണ് രാജുവേട്ടന് പറയാനുള്ളത്? അടിസ്ഥാനത്തിൽ എടുക്കുന്നുണ്ടോ ഇത്? ചുമ്മാതെ പറയുന്ന ഇതൊക്കെ. പെടലിരിക്കുന്ന ആളുകൾ ഇപ്പൊ പ്രസൻസ് വീട്ടിലുണ്ടോ? ഉണ്ട്. എത്ര? എൻ്റെ വീട്ടിൽ 2 പേരുണ്ട്. ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല. നല്ല പാലുൽപാദനമുള്ള ആടുകളാണ്. നമുക്ക് വേറെ ചുളു വിലക്ക് വിൽക്കാനും പറ്റത്തില്ല. അങ്ങനെ അത് അവര് വന്നു കഴിയുമ്പോഴാ അങ്ങനെ ചുളു വിലക്ക് അടിച്ചോണ്ട് പോകും. വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല, മാടയോടെന്നൊക്കെ പറയൂര്. ഓ ശരി, ഓക്കെ. ഞാൻ ഓരോ കർഷകരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ പെടലിരിക്കുന്നതിൻ്റെ വിഷയത്തെ പറ്റി. എന്തായാലും അറിവ് പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഒരു ദിവസം ഒരു സുഹൃത്ത് വന്ന് ഇവിടുന്ന് ഒരു ആടിനെ വാങ്ങിക്കൊണ്ട് കൊണ്ടുപോയി 1 മണിക്കൂർ കഷ്ടിച്ച് തേച്ചെടുത്തില്ല. പെട്ടെന്ന് തന്നെ ആട് തിരികെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ അമ്മയാണ് ആടുമായിട്ട് ഇവിടെ വന്നത്. നമ്മൾ വളരെ വലിയ ഏതോ ഒരു പാവം ചെയ്ത രീതിയിലാണ് അവരുടെ സംസാരം ഉണ്ടായത്. ആട് പെടൽ തിരിക്കുന്നതായിരുന്നു. അതൊരു പ്രത്യേകിച്ചൊരു അസുഖമല്ല, അതൊരു ദോഷമല്ലാത്തതുകൊണ്ട് നമ്മളത് എടുത്തു പറയാൻ നിൽക്കുന്നില്ല. വലിയൊരു പാതകം ചെയ്ത മാതിരിയാണ് അവരിവിടെ വന്ന് സംസാരിച്ചതും ക്യാഷ് തിരികെ വാങ്ങിക്കൊണ്ട് പോയി. അതേ ചിന്താഗതിയുള്ള നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ആട് പെടല് തിരിക്കുന്ന ഒരു വലിയ സംഭവമാണെന്നുള്ളത്. കൂടുതലും ഹൈബ്രിഡ് ആടുകളിലാണ് ഈ ഒരു സവിശേഷത കണ്ടുവരുന്നത്. ചെവിനീളമുള്ള ആടുകളിലാണ്. നല്ല വില കൊടുത്ത് മേടിക്കുന്ന ആടുകളിലൊക്കെയാണ് ഇങ്ങനൊരു പ്രശ്നം നമ്മൾ കണ്ടത്. പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കണ്ട, അതൊരു പ്രശ്നമേ അല്ല. അപ്പം അങ്ങനെയുള്ള ആടുകളെയൊന്നും നമുക്ക് കിട്ടുന്ന വിലയ്ക്ക് വിറ്റൊഴിവാക്കാനും സാധിക്കില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുക, പെടലുതിരി ഒരു അസുഖവും ഒരു തെറ്റുമല്ല, അതൊരു അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കുക. ഓരോ ആട് വളർത്തുന്ന കർഷകർക്കും പെടലുതിരിയെക്കുറിച്ച് ധാരാളം അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാവും. നിങ്ങളുടെ ഓരോരുത്തരുടെയും അറിവുകൾ കമൻറ്റ് ബോക്സിൽ കൂടി രേഖപ്പെടുത്തുക. വീഡിയോ പരമാവധി മറ്റ് ആട് കർഷകർക്കും ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കുക.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പരമാവധി ആട് കർഷകരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.